എന്ന് പറയാൻ പറ്റില്ല. നാട്ടിൻപുറത്തെ ചായക്കടകളിലാണ് ഇത് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള വെട്ട് കേക്കാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. വെട്ട് കേക്ക്. ഓക്കെ, അപ്പോൾ വെട്ട് കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അതിന് ആവശ്യമുള്ളത് മൈദാമാവാണ്. അപ്പം ഞാൻ മൈദാമാവ് എടുത്ത് വെച്ചേക്കുന്നത് ഒരു 2.5 കപ്പ് മൈദാമാവാണ്. ഇതാണ് ഞാൻ മെഷർ ചെയ്യാൻ ഉപയോഗിച്ച പാത്രം. കണ്ടിട്ട് ഇതാണ് എൻ്റെ കപ്പിൻ്റെ അളവ്. അപ്പം അത് 2.5 കപ്പ് മൈദാമാവ് ഇരിപ്പുണ്ട്. പിന്നെ ഒരു മുട്ടയുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഞാൻ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ആഡ് ചെയ്യുന്നില്ല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ചൊരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ, പൊടിച്ച പഞ്ചസാര, ഒരു 4 ടീസ്പൂൺ ഓയിൽ. പിന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, പക്ഷെ ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പും കൂടെ വേണം. ഉപ്പ് ഞാനിങ്ങനെ എടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ള ഉപ്പും കൂടി ഇട്ട് വെച്ചേക്കണം. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ മുട്ട എടുത്തൊന്ന് പൊടിച്ച പഞ്ചസാരയുടെ കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. രണ്ടും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം ആദ്യം. സോ ഞാനിപ്പോൾ മുട്ട പൊട്ടിച്ചു വെച്ചു. ഒരു മുട്ടയാണ് എടുക്കണേ. ഒത്തിരി എഗ്ഗ് എടുത്ത് അതിൻ്റെ ഒരു എഗ്ഗി ഫ്ലേവർ വരും. അപ്പൊ അതുപോലെ ഫ്ലേവർ കളയണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഞാൻ തപ്പിപ്പോൾ കണ്ടില്ല. അപ്പൊ എൻ്റെ ഏലക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഏലക്കാപ്പൊടി കൂടെ ആഡ് ചെയ്ത് ഞാൻ പറയാം ആഡ് ചെയ്യേണ്ട സ്റ്റേജിൽ. ഞാനത് എടുത്തു വെച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പൊ ആദ്യം ഒരു മുട്ട പൊട്ടിച്ചു. ഇതിനകത്തേക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. 4 ടീസ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്, അതും പൊടിച്ച പഞ്ചസാര. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് കൈ കൊണ്ട് വെച്ചിട്ട് ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് പകപ്പിച്ചെടുക്കാം. പഞ്ചസാര ആഡ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ 4 ടീസ്പൂണോളം പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്തേക്കണം. ഇനി നന്നായിട്ട് ഞാനത് ബീറ്റ് ചെയ്യട്ടെ. ഇപ്പൊ മുട്ട അത്യാവശ്യം ഞാൻ പതപ്പിച്ചു. ഞാൻ കണ്ടല്ലോ അതിനകത്തേക്ക് ഒരു 2 ഏലക്ക ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. കാരണം എനിക്ക് ആ എഗ്ഗിന്റെ സ്മെല്ല് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. ഇനി ഇഡ്ഡലി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മുട്ടയുടെ ആ ഒരു സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. അല്ല നിങ്ങൾക്ക് ഏലക്കയുടേതാണ് ഇത് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസ് ഒരു 1/4 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ അടിച്ചതൊക്കെ അത്യാവശ്യം സെറ്റ് ആയിട്ടുണ്ട്, ഒന്ന് പതഞ്ഞ് വന്നിട്ട് ഞാനതവിടെ നീക്കി വെച്ചു. ഇനി നമുക്ക് മൈദമാവും ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് ഈ പറയുന്ന പോലെ ബാക്കി ഇതിനകത്ത് എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് പൗഡറും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമുക്കിനി അത് ചെയ്യാൻ ആദ്യം ഇച്ചിരി വലിയൊരു പാത്രം വേണം. അപ്പൊ നമുക്ക് കൈയിട്ട് അങ്ങ് കുഴയ്ക്കാൻ എളുപ്പത്തിന് പറ്റി. ഞാനിനി അതൊന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ 2.5 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത് എന്നുള്ളത്, പക്ഷെ ഞാൻ 2.5 കപ്പ് മൊത്തം ഇതിനകത്തേക്ക് ഇട്ടിട്ടില്ല. ഞാനിപ്പോ ഒരു 2 കപ്പിന്റെ ഇട്ടിട്ടുള്ളൂ. കാരണം നമുക്ക് അറിയാൻ പറ്റില്ല, നമ്മൾ കുഴച്ച് തുടങ്ങുമ്പോഴായിരിക്കും ലിക്വിഡ് ആയിപ്പോയോ അല്ലെങ്കിൽ ഒത്തിരി കട്ടിയായി പോയോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പും പിന്നെ ഞാൻ എടുത്തു വെച്ചേക്കുന്ന 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യണം. ഒത്തിരി ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യരുത്, കാരണം ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് എണ്ണ ഒത്തിരി കുടിക്കും. നമ്മൾ ആഡ് ചെയ്യുന്നത് കൂടിപ്പോയാൽ. കുറച്ചേ ഉള്ളൂ വെച്ചാൽ സീനില്ല. അതുപോലെ ബേക്കിംഗ് പൗഡർ ഇല്ലാത്തവർക്ക് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യും, പക്ഷെ ഈസ്റ്റ് ഒരിക്കലും ആഡ് ചെയ്യരുത് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചത് ആഡ് ചെയ്തു. മഞ്ഞൾപ്പൊടിക്ക് പകരം ആർട്ടിഫിഷ്യൽ കളർ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം. അപ്പൊ ഉപ്പും ആഡ് ചെയ്തു. അപ്പൊ ഇതിനകത്ത് മൈദ, ഉപ്പ്, മഞ്ഞള്, ബേക്കിംഗ് പൗഡർ ഇത്രയാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാതെ ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യില്ല, അങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ശരിയാവില്ല എന്നൊക്കെ ഫീൽ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾ 1-2 തവണ അരിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ഇത് വെച്ചിട്ടാണ് മിക്സ് ചെയ്തത്. ഞാൻ അരിച്ചില്ല, പക്ഷെ നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മുട്ടയും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ല അതുപോലെ ഒരു മാവ്, പക്ഷെ ഇച്ചിരിയും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവ് നമുക്ക് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുഴക്കുമ്പോൾ അല്ലെങ്കിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഞാൻ ആ മുട്ടയുടെ ഒഴിച്ചു. ഇനി അത് കുഴക്കുകയാണേ, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോവാം. സോ കണ്ടുല്ലോ, ഞാനിത് കുഴച്ചെടുത്തു. ഞാനൊരു ടീസ്പൂൺ എണ്ണ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ് ചെയ്തത്. അതുപോലെ നിങ്ങൾ കുഴയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മുട്ട തന്നെ നമുക്ക് അളവ് പറയാൻ പറ്റില്ല. ഓരോ മുട്ടയുടെ വലിപ്പം അനുസരിച്ചിരിക്കും, പൊടി അനുസരിച്ചൊക്കെ ഇരിക്കും ഓരോരുത്തർക്ക് എങ്ങനെ കിട്ടുന്നതെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇൻ കേസ് ഇതിനകത്ത് വെള്ളം കുറവാണ്, ഡയറ്റായി തോന്നിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാലൊഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഞാനിത് കുഴച്ചു. ഇനി ഇത് മിനിമം ഒരു 1.5 hour 2 hours എങ്കിലും റെസ്റ്റ് ചെയ്യാനിരിക്കണം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ച പോലെ വെക്കുക. അപ്പൊ ഇപ്പൊ ഞാൻ എന്തായാലും ഇതൊരു 1.5 മണിക്കൂറെങ്കിൽ 2 മണിക്കൂർ വയ്ക്കാൻ ടൈമില്ല. അപ്പൊ ഞാനൊരു 1.5-2 മണിക്കൂറിന്റെ 1.5 മണിക്കൂറെങ്കിലും കഷ്ടി ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ നനഞ്ഞ തുണി മുകളിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ അടയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെച്ചാലും മതി. അപ്പൊ ഞാനിതിന് അടച്ചു വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിത് വെച്ചിട്ട് ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞുള്ളൂ കേട്ടോ. കാരണം എനിക്ക് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ വൈകിയായിരുന്നു. അപ്പൊ ഇനി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കരുത്, കഴിച്ചിട്ട് ചായ കുടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനിത് എന്തായാലും ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ മിനിമം നിങ്ങളൊരു 1 മണിക്കൂറെങ്കിലും വെക്കാൻ നോക്കുക.
ഇതിന് നേരത്തെ ചെയ്യുമ്പോൾ കുഴപ്പം പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇത് ചെയ്തു നോക്കട്ടെ. പക്ഷെ നിങ്ങൾ വയ്ക്കുമ്പോൾ 1 മണിക്കൂർ വെച്ചോളൂ കേട്ടോ, എന്നിട്ട് ചെയ്താൽ മതി. അപ്പൊ ഞാനിനി ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതിനെ ഒന്ന് റോൾസ് ഉണ്ടാക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതും നമ്മുടെ ഈ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ എങ്ങനെ റോൾ ചെയ്യണമെന്ന് കാണിച്ചു തരാം. കണ്ടുല്ലോ, ഞാനിപ്പോൾ ഇതിനെ ഇങ്ങനെ റോൾസ് ഞാൻ ഉദ്ദേശിച്ചത് ഇതാട്ടോ. ഇങ്ങനെ നമ്മളൊന്ന് ഒത്തിരി തടിയന്മാരും അല്ലാന്ന് ഒത്തിരി നീളത്തിലല്ലാണ്ട് നമ്മൾ ചെയ്യാം. നമ്മൾ ചെയ്തിട്ട് ഇനി ഇതിനൊന്ന് മുറിച്ചെടുക്കണം. അതായത് ഇപ്പൊ ഞാനൊരു ഈക്വൽ ഏകദേശം ഇതായിട്ടാണ് വെക്കണത്. ഇത് നീണ്ടു പൂമൈദ്യല്ലേ, അപ്പൊ നമ്മൾ വലിച്ചു നീട്ടിയ പോലെ ആവാണ്ട് ഇത്തിരി തടിയന്മാരായിട്ട് വെച്ചേക്കാം. ഇനി ഇതിനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ പേടയൊക്കെ മുറിക്കില്ലേ, അതുപോലെയാണ് മുറിച്ചേക്കണം. കണ്ടുല്ലോ, ഇങ്ങനെ ഈ ഒരു സൈസിലാണ് നമ്മൾ മുറിക്കണേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതിന് വെട്ട് കേക്കല്ല, പിന്നെ വെട്ടുണ്ടാക്കണം. വെട്ടുണ്ടാക്കാനായിട്ട് മുഴുവനായിട്ട് നിങ്ങൾ അടിയിലേക്ക് മുറിയാത്ത രീതിയിൽ മുകളിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ഡിസൈൻ. എനിക്ക് ആർട്ടിസ്റ്റിക് ഇതൊക്കെ കുറവാണ്. അപ്പൊ എനിക്ക് അധികം ചെയ്യാൻ ഭംഗിയിലൊന്നും ഡിസൈൻ ചെയ്യാൻ അറിയില്ല. എനിക്ക് പറ്റണ പോലെ ഞാൻ ചുമ്മാ 3 വെട്ടിട്ട് കാണിക്കുകയാണ്. വെട്ട് നല്ല ഭംഗി പോലെ അറിയുന്നവർക്ക് ഇപ്പം ഇതിന് മുകളിൽ പൂവൊക്കെ ക്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. പൂവൊക്കെ നമുക്ക് ഇങ്ങനെ കത്തി വെച്ച് ചെയ്യാനൊക്കെ അറിയണവർക്ക് ചെയ്യാം. അപ്പൊ എനിക്കൊന്നും വലിയ വിവരമില്ലാത്ത കാരണം ഞാൻ അത് ചെയ്യുന്നില്ല. എന്നാലും ഞാൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാ. ഞാൻ ചുമ്മാ ജസ്റ്റ് കത്തി വേണ്ട ഇങ്ങനെ വെട്ടണം ചെയ്യാൻ. ഇപ്പൊ കണ്ടുല്ലോ, ഞാൻ കൊടുത്തേക്കണ ഡിസൈൻ വിളിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിന് ഞാൻ ചെയ്തേക്കണെന്ന് പറഞ്ഞാൽ നടുക്കേക്ക് ക്ലോസ് ചെയ്തപ്പോ ഇത് അടിയിൽ മുറിയരുത്. ഇപ്പൊ എനിക്കറിയില്ല, ക്ലിയറായി കാണുന്നുണ്ട് ഫോണിലിതായ കാരണം. ഇങ്ങനെ ഒരു ഡിസൈൻ ഇങ്ങനെ ഞാൻ എല്ലാത്തിനും ഓരോന്നൊക്കെ പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. കാണാലോ, ഒരു ഇങ്ങനെ വരച്ച പോലെ. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് എണ്ണയിലാണ് നമ്മൾ വറുത്ത് കോരുക ചെയ്യണേ. അപ്പൊ മുക്കി ഒഴിക്കണത്ര ഓയിൽ വേണം. പിന്നെ ചെയ്യേണ്ടത് ഹൈ ഫ്ലെയിമിൽ ഇടുകയരുത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടാല് പുറത്ത് നല്ല കളറും വരും, അകത്തൊന്നും വേവൂല. അപ്പൊ നമ്മളിത് സിമ്മിൽ വെച്ച് 5 മിനിറ്റെങ്കിലും എടുക്കും. തിരിച്ചു മറിച്ചെടുക്കാൻ ഇച്ചിരി ചൂട് അടിക്കും നമുക്ക്. പക്ഷെ നല്ല അതിനുള്ള ടേസ്റ്റ് ഉണ്ട്, നാടൻ സാധനമാണ്, വീട്ടിൽ കിട്ടും. അപ്പൊ ഞാൻ ഓയിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം. സോ ഞാനപ്പോ പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുഴിയുള്ളൊരു പാത്രം എടുക്കുക. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ ഇതിനകത്ത് ഞാൻ ഒത്തിരി ഒന്നും എന്താ പറയാ എണ്ണ ഒത്തിരി എനിക്കിഷ്ടമല്ല പൊതുവെ ഒത്തിരി ഒഴിക്കാൻ. കാരണം എന്താന്ന് വെച്ചാല് നമ്മള് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ പറഞ്ഞ പോലെ മുക്കി പൊരിക്കാൻ ഭയങ്കര മടി. പക്ഷെ ഇതിനെന്താണെങ്കിലും അത് വേറെ വകുപ്പില്ല. അതുകൊണ്ട് നമ്മൾ മുക്കി പൊരിച്ചേ പറ്റുള്ളൂ. എന്നാലും എനിക്ക് തോന്നുന്നത് കുറവാന്ന് പറയാതിരിക്കാൻ അമ്മയൊക്കെ കണ്ട. പക്ഷെ എന്നാൽ ഞാനൊരു 6 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് എണ്ണ ചൂടാവണം. കാരണം എണ്ണ കുടിക്കാണ്ടിരിക്കണമെങ്കിൽ എപ്പോഴും എണ്ണ ചൂടാവണം. പക്ഷെ ബാക്കി പ്രോസസ്സ് ചെയ്യുമ്പോൾ സംഭവം മൊത്തം സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ കേക്ക് വെട്ടുണ്ടാക്കുന്ന എന്നെ പോലെ ഡിസൈനിങ് അത്ര കഴിവില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട. വെട്ട് കേക്ക് എന്ന് പേരുണ്ടെന്ന് വെച്ചാൽ അതിനാ വെട്ടുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ വെട്ടാത്ത കേക്ക് എന്നുള്ള സ്കീം പോലെ ആയിരിക്കും. എന്താണെങ്കിലും ഞാൻ എനിക്ക് എന്റെ പറ്റുന്ന പോലെ ഞാൻ വെട്ടാനൊക്കെ നോക്കിയിട്ടുണ്ട്. കാരണം പോയിന്റഡ് ആയിട്ടുള്ള നൈഫ് വേണം അതൊക്കെ ചെയ്യുമ്പോഴേ. അപ്പൊ ഞാൻ എന്താണെങ്കിലും ഇതൊന്ന് പൊരിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴും പറയണു സിമ്മിൽ വെക്കുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അകത്തൊന്നും വേവില്ല. അപ്പൊ നമുക്ക് എണ്ണ ചൂടായിട്ട് ഓരോന്നോരോന്നായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഇട്ടു. ഇത് സിമ്മിൽ കിടന്ന് ആവട്ടെ. ഒരു സൈഡ് ആയാൽ മറ്റേ സൈഡ് ആക്കി കൊടുക്കാം. ശ്രദ്ധിക്കുക, എപ്പോഴും വെക്കാൻ പറഞ്ഞത് ഒരു 1 hour എന്താണെങ്കിലും വെക്കാം. എനിക്കിപ്പോൾ 40 minutes ഒക്കെ കഷ്ടി കിട്ടിയിട്ടുള്ളൂ. തിരക്കുണ്ടായിരുന്നാലും കുറച്ച് അത്യാവശ്യങ്ങൾ വന്നാലും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്കറിയില്ല എത്രത്തോളം പൊന്തല് സക്സസ് ആവുന്നുള്ളത്. എന്താണെങ്കിലും 1 hour വെക്കണം. കാരണം ഇതിന് മുന്നേ ഞാൻ ചെയ്തപ്പോൾ ഞാൻ 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വെച്ചപ്പോൾ നന്നായി വന്നിരുന്നു. ഒന്നാവണുണ്ട്. ഞാൻ മറച്ചെടുത്തേ വീറും. കാരണം ഇതിനകത്തൊക്കെ നമ്മൾ ഇതിടണതല്ലേ. പക്ഷെ എന്നാലും കുറച്ചും കൂടെ ആ ഒരു ഗ്ലാമർ കിട്ടണമെങ്കിൽ ഒരു 1 hour വെച്ചേക്ക് കേട്ടോ. ഇതായി ഒരു സൈഡ്. അപ്പൊ ഞാൻ മറ്റേ സൈഡ് ആവാൻ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഞാൻ ആർട്ടിഫിഷ്യൽ കളർ ചേർക്കാത്ത കാരണം ഇങ്ങനത്തെ ഒരു കളറാണ്. ഇനി നിങ്ങൾ മറ്റേ യെല്ലോയോ ഓറഞ്ച് ഷെയ്ഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആ കളറുകൾ അനുസരിച്ച് വരും. ഇപ്പൊ നമ്മൾ ഓൾറെഡി മുട്ടയുടെ ആ ഒരു കളറും നമ്മളിട്ട മഞ്ഞപ്പൊടിയുടെ മഞ്ഞ കളറിലാണ് ഇതാവണേ. ഇച്ചിരി സമയം എടുക്കും, പയ്യെ ആവുകയുള്ളൂ. എന്നുവെച്ചാൽ ഒരു 3 മിനിറ്റെങ്കിലും ഒരു സൈഡ് കുക്കാവാൻ എടുക്കും. അപ്പൊ അങ്ങനെ തിരിച്ചും മറിച്ചും കുക്ക് ചെയ്യാൻ നമ്മൾ ഇട്ട കഷ്ണങ്ങളുടെ വലിപ്പമല്ല നമുക്ക് ഇതായി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി വീറുന്നുണ്ട്. പക്ഷെ നിങ്ങൾ 1 മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഇതിൽ നന്നായിട്ട് വരും. ഓക്കെ. പിന്നെ വെട്ടുമ്പോൾ എപ്പോഴും താഴത്തെ ലെയർ വരെങ്കിലും വെട്ടാൻ നോക്കണം. എനിക്ക് തോന്നുന്നത് ഞാൻ വെട്ടിയത് ഫ്രണ്ടിൽ മുകളിലത്തെ സൈഡ് മാത്രമാണ്. ഞാൻ പറഞ്ഞില്ല, എനിക്കറിയില്ല അങ്ങനെ വെട്ടാൻ ഭംഗി പോലെ ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് കൊളാക്കണ്ടെന്ന് വെച്ച് ചെയ്യാനധികം. പക്ഷെ നന്നായി ചെയ്യാറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തുകൂടി ഭംഗി ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാം. കുറെ പേര് ഞാൻ കണ്ടിട്ടുണ്ട്, പലരും പല പൂക്കളൊക്കെ പോലെ ചെയ്യണം കണ്ടിട്ടുണ്ട് പല വീഡിയോസിലൊക്കെ. അപ്പം അങ്ങനെ ചെയ്യാറിയുന്നവർ ചെയ്തോളൂ കേട്ടോ. ഞാൻ എന്തായാലും ജസ്റ്റ് ക്രിസ് ക്രോസ് വെട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വെട്ട് കേക്കല്ലേ, അങ്ങനെ മതി. അപ്പം ഞാൻ ആദ്യത്തെ സെറ്റ് എടുത്തു കേട്ടോ. ആദ്യത്തെ സെറ്റിനെ കണ്ടല്ലോ എൻ്റെ വെട്ട് കേക്കിൻ്റെ കാണാടാ വലിയ
ഗ്ലാമർ കുറവ് അത്ര മോശം എന്ന് പറയാനില്ല. ഞാൻ ജസ്റ്റ് ഹാഫ് മുറിച്ചതാണിത്. ഹാഫ് വെന്തുണ്ടോ നോക്കാനായിട്ട് കൈ പൊള്ളിയിട്ട് ചെയ്യാം. അപ്പം ദേ വെന്തിട്ടുണ്ട്. കഴിച്ചു നോക്കി, നല്ലതാണ്. അപ്പം എന്താണെങ്കിലും എല്ലാവരും ചെയ്യാതെ പറ്റിയ സെറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ പിന്നെയും കുറച്ചുകൂടെ ഡിസൈൻ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. പുറത്ത് വരുമ്പോൾ എന്താണെന്ന് അറിയില്ല, നല്ല നോക്കാം നമുക്ക്. അപ്പം എന്തായാലും ആവട്ടെ. എന്നിട്ട് ഞാൻ ഫൈനലി കാണിച്ചു തരാം. കണ്ടുല്ലോ, ഒരു സൈഡായിട്ട് ഞാൻ മറ്റേതും കൂടെ മറിച്ചിട്ടുണ്ട്. കണ്ടുല്ലോ. അപ്പൊ നമ്മുടെ വെട്ട് കേക്ക് എല്ലാം എടുത്തിട്ടുണ്ട്. ഷേപ്പുകൾ ഞാൻ പറഞ്ഞല്ലോ, വെട്ട് നടുക്കുണ്ട്. ഭയങ്കര ഗ്ലാമറിൽ ഞാൻ വെട്ടിയിട്ടില്ല എന്നുള്ളൂ. അപ്പൊ എന്താണെങ്കിലും വെട്ടി കേക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാം. ചിലവരിന് മുകളിൽ പഞ്ചസാര പൊടി വെതറും. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പൊടിച്ചതിന്റെ ബാക്കി ഉണ്ടെങ്കിൽ ഒന്ന് വെതറാം. വളരെ കുറച്ച് പൊടിച്ച പഞ്ചസാര ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ജസ്റ്റ് ഒന്ന് ഇതിന് മുകളിൽ വെതറിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സൂപ്പർ ആയിട്ടിരിക്കണായിട്ട്. വെട്ടി കേക്ക് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തന്നെ ഞാൻ വീഡിയോയിൽ. ഇതിന്റെ നടുക്കൊക്കെ വെട്ടുന്നുണ്ട്. ഷേപ്പ് നിങ്ങൾ താഴെ ഇതേ പല പല ഷേപ്പാണെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. നടുക്കൊരു വെട്ടുണ്ടായാൽ മതി. അതാണ് വെട്ടി കേക്ക്. ഇതിനൊക്കെ ഞാൻ 2-3 വെട്ടിട്ടുണ്ട്. അപ്പൊ പൊടിച്ച പഞ്ചസാര ഓപ്ഷനാണ്, ഉണ്ടായാൽ മാത്രം ഇട്ടാൽ മതി. അപ്പൊ എന്താണെങ്കിലും എല്ലാവരും ട്രൈ ചെയ്യുക. സൂപ്പറാണ്. നമ്മുടെ നാട്ടിൻ പുറത്തൊരു ടേസ്റ്റാണ് അത്. നമ്മൾക്ക് ഇവിടെ കിട്ടാന്നുള്ളത് ഭയങ്കര സൂപ്പറാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. കമന്റ് എളുപ്പമാണല്ലോ, ആകെ 3-4 ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ശരി എന്നാ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ വേറൊരു ദിവസം കാണാം. ബൈ.